ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ഒരു കാര്യമുണ്ട്. ഈ ഒരു മെഷീൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമസ്കാരം, എല്ലാവർക്കും ഫാന്റസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ഫസൽ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു വെറൈറ്റി ടൂളായിട്ടാണ്. ഇത് കട്ടറിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ്. ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, എന്ത് പ്രൈസ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം. നമുക്കിത് അൺബോക്സ് ചെയ്യാം. അതിനുശേഷം ഇത് യൂസ് ചെയ്തിട്ട് അടിപൊളിയാണോ അല്ലയോ എന്നും കൂടി ഒന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കാര്യം ഒന്ന് ഓർത്തേക്കുക. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന്. ഇതാണ് നമ്മളുടെ പോളിഷിങ്ങിനുള്ള പേപ്പർ. ഈ പേപ്പർ ആമസോണിലൊക്കെ കാണാം. ഈ പേപ്പർ ഉണ്ടാവും, സ്പെയർ ഉണ്ടാവും. ഇനി അതല്ല എങ്കിൽ നമ്മൾ ഹാർഡ്വെയർസിലൊക്കെ ചെന്നിട്ട് ഇത് റൗണ്ടായിട്ട് കിട്ടും, അത് കട്ട് ചെയ്ത് യൂസ് ചെയ്താൽ മതി. ഇത് ബ്ലേഡ്, ഇതാണ് നമുക്ക് വേണ്ടത്. പൈപ്പൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്വിച്ച് ബോർഡിനുള്ള നീണ്ടു നിൽക്കുന്ന പൈപ്പൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ബ്ലേഡ് നമ്മൾ യൂസ് ചെയ്യണം. ഇനി എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടല്ലോ, ആദ്യമേ ഈ പോർഷൻ എടുത്തിട്ട് ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഇതെല്ലാം നമ്മൾ ആ ബോക്സിനകത്തുള്ളതാണ്, അലൻ കീ ഉൾപ്പെടെ. അത് കഴിഞ്ഞിതാ ഈ ഒരു ബെയറിംഗ് എടുത്ത് ഈ ഒരു പോർഷനിലേക്ക് ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഇതാ അങ്ങോട്ട് പിരിച്ച് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു സ്പാനർ ഇങ്ങനും ആ സ്പാനർ കൊണ്ട് നല്ലപോലെ അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം എന്താ ഈ ഒരു ആം എടുത്ത് വെച്ചും അതിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ബ്ലേഡ് എടുത്തിട്ട് ഇതേപോലെ അങ്ങനെ വെക്കുക. ഒരു വാഷർ ഇടുക. അതിൻ്റെ നേരെ മേളിലേക്ക് ഒരു നെറ്റുണ്ട്, അതങ്ങോട്ട് വെച്ച് ആ സ്പാനർ കൊണ്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ സെറ്റായി. ഇനി നമ്മളുടെ ബാറ്ററി എടുത്ത് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയാണെന്നാണ് തോന്നുന്നത്. നോക്കാം. എന്നാലും എന്താ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സൈഡിൽ ചെന്നൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കണമല്ലോ. അപ്പോൾ നേരെ സൈഡിലെത്തി ഇതാ സ്വിച്ച് ബോർഡിനുള്ളിൽ ഇതാ നീണ്ടു നിൽക്കുന്ന പൈപ്പ് ഇതേപോലെ അങ്ങോട്ട് സിമ്പിളായിട്ട് ഇതാ കട്ട് ചെയ്ത് അടിപൊളി. അപ്പം ഒന്നും പറയാനില്ല. ഈ ഒരു പർപ്പസിന് ഈ ഒരു ടൂള് അടിപൊളി തന്നെയാണ്. കണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന പൈപ്പൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ഇതാ ഇതേപോലെ അങ്ങനെ കട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ എന്തുമാത്രം ടൈമാണ് വെറുതെ പോണത്. ഈ പൈപ്പും ഇത് അകത്തുനിന്ന് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പൈപ്പും ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് ഇതാ ഒളിച്ചെടുക്കാവുന്നത്. ഇനി തടിയൊന്ന് കട്ട് ചെയ്ത് നോക്കാം. തടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുറിയോ ഇല്ലയോ ഇങ്ങനെ വെച്ചിട്ട് പാടാണ് കേട്ടോ. ഇച്ചിരി മുറിയാനിച്ചിട്ട് പാടാണ്. അപ്പോൾ ഇനി തടി മുറിയത്തില്ല. പിന്നെ നമുക്ക് തടി മുറിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് ഇങ്ങനെ കൂടി ഒന്ന് വെച്ച് തടി മുറിച്ച് നോക്കാം. കൊള്ളാം, അടിപൊളി. ഇപ്പോൾ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് തന്നെ മുറിഞ്ഞു പോകുന്നുണ്ട്. ഇത് നമ്മൾ സ്പീഡൊന്നും കയറ്റിയിട്ടില്ല ഈ വീഡിയോയ്ക്ക്. നോർമൽ സ്പീഡ് തന്നെയാണ്, ഈ ഒരു സ്പീഡിൽ തന്നെ മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ തടി മുറിക്കുന്ന കാര്യത്തിൽ ഇത് അടിപൊളി തന്നെ. പിന്നെ ഇത് കൈ പിടിച്ച് മുറിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കറക്റ്റ് സൈസ് കിട്ടണമെന്നൊന്നുമില്ല. പിന്നെ നോർമലി തടി മുറിച്ചുള്ള എക്സ്പീരിയൻസും ഇല്ല. തടി മുറിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ചിലപ്പം ഇതിലും പക്കയായിട്ട് മുറിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ തടി മുറിക്കുന്ന കാര്യത്തിൽ ഈ സംഭവം പക്ക തന്നെ. ഇനി നമുക്കൊന്ന് തടിയൊന്ന് പോളിഷ് ചെയ്ത് നോക്കിയല്ലോ. പോളിഷ് ചെയ്യാനുള്ളതാ ഇതാണ് അതിനുള്ള എക്യുപ്മെൻറ്റ്. അത് നേരെ അങ്ങോട്ടെടുത്ത് അതിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഈ പേപ്പർ അതെടുത്ത് ഒട്ടിക്കുക. ആദ്യമേ പറഞ്ഞ ഈ പേപ്പർ നമ്മൾ റൗണ്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിലൊട്ടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഈ ടൈപ്പ് സൈസിൽ കിട്ടിയില്ല എന്നും വെച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതാ തടിയിലേക്ക് വെച്ച് ഇതാ ഇതേപോലെ അങ്ങോട്ട് പോളിഷ് ചെയ്യുക. പോളിഷ് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ പോളിഷായിട്ട് വരുന്നുണ്ട്, നല്ല സ്മൂത്തായിട്ട് തന്നെ. അപ്പോൾ പോളിഷ് ചെയ്യുന്ന കാര്യത്തിലും ഈ ഒരു മെഷീൻ ഈ ഒരു ടൂള് അടിപൊളി തന്നെയാണ്. അത് കഴിഞ്ഞ് ഇതാ ഓക്കെ നോക്കിക്കേ, ഈ തടിയൊന്ന് നോക്കിക്കേ. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ഒരു കാര്യമുണ്ട്. ഈ ഒരു മെഷീൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ പറഞ്ഞ് നിങ്ങളെ വെറുതെ ഈ ഒരു നെഗറ്റീവ് അടിപ്പിക്കേണ്ടല്ല എന്നോർത്താണ് പറയാഞ്ഞത്. കണ്ടല്ലോ, ആദ്യം സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഈ ബ്ലേഡ് അനങ്ങുന്നില്ലായിരുന്നു. ബ്ലേഡ് അനങ്ങാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, അതിനുള്ളിലൊരു ബെയറിംഗ് ഉണ്ട്. ആ ബെയറിങ് കറക്റ്റ് ആ ഒരു ഗ്രൂവിൽ കിടന്ന് അങ്ങനെ കറങ്ങിയാൽ മാത്രമേ, അതുമേ ടച്ച് ഉണ്ടെങ്കിൽ മാത്രമേ അത് വൈബ്രേറ്റ് ചെയ്യുള്ളൂ. എന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കാനായിട്ട് ഇത് ഈ പ്രശ്നം സിമ്പിളായിട്ട് മാറ്റാവുന്നേ ഉള്ളൂ. നമ്മുടെ കട്ടറിലുണ്ട്, കട്ടിംഗ് ബ്ലേഡ് ഉണ്ടല്ലോ, ആ കട്ടിംഗ് ബ്ലേഡിൻ്റെ നടുക്ക് വരുന്ന വാഷറില്ലേ, ആ വാഷർ എടുക്കുക. ഈ ബെയറിങ്ങിൻ്റെ അടിയിൽ ഇത്ര ഒരു പോർഷൻ ഉണ്ടാകും. ആ പോർഷനിലേക്ക് എടുത്ത് ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഒരെണ്ണം പോരാ കേട്ടോ, 2 വാഷർ വേണം. ഇതേപോലത്തെ 2 വാഷർ എടുത്ത് ഇടുമ്പോഴത്തേക്ക് ആ ഒരു ബെയറിങ്ങിൻ്റെ അനക്കം അവിടെ നിൽക്കും. അതിനുശേഷം അടിപൊളിയായിട്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ കട്ടായി പോകുന്നുണ്ട്. ഇത് വാങ്ങിച്ചിരിക്കുന്നത് പ്രോഡക്റ്റ് ബാബ എന്ന് പറയുന്ന സൈറ്റിൽ നിന്നാണ്. ഇത് കൊറിയർ ചെയ്തിരിക്കുന്നത് ഈ കാട്ട് ലോജിസ്റ്റിക് വഴിയാണ് കൊറിയർ. ഇതിന് 999 രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലുള്ള ആഡ് കണ്ടിട്ട് അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു ടൂൾ വാങ്ങിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നമുക്കിത് ഉപകാരപ്രദമായി, അതുകൊണ്ട് നിങ്ങൾക്കും ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതെ ഓർത്തേക്കണം.